ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ബീഫ് ഇഷ്ടമുള്ളവർക്ക് ബീഫ് എങ്ങനെ വെച്ചാലും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഇത് ഒരു കുക്കറിൽ നന്നായി കേകി വൃത്തിയാക്കി 1 കിലോ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. മൺകലത്തിൽ അടുപ്പിൽ വേവിച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങയുണ്ടെങ്കിൽ 1 മുറി നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താലും 1 മുറിയല്ല, 1 തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നാരങ്ങാ നീര് ചേർത്താൽ നമ്മളൊരു ബീഫിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ബീഫ് ഞാൻ കറിയായിട്ടല്ല വെക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായി കുഴച്ചെടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് 5 വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 വിസിലടിച്ച് നമ്മുടെ റെഡിയായിട്ടുണ്ട്. ഇതിൽ ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എന്നിവ അരച്ചെടുക്കാം. ബീഫ് നല്ലവണ്ണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ബീഫിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായി കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുക്കാം. 1 പാന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊരു ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ബീഫ് വെച്ചപ്പോൾ അതിലേക്ക് ചതവൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബീഫ് വേവിച്ച സമയത്ത് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടില്ലായിരുന്നു, അതും ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 3 പച്ചമുളക് എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാട്ടോ മുളക്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുറച്ച് അധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നല്ലവണ്ണം ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ഇനി ഇതിലേക്ക് നമുക്ക് 1 സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. 1/4 ടീസ്പൂണ് ഗരം മസാല. ഗരം മസാല ഇട്ട് കൊടുത്താൽ നമ്മുടെ ബീഫിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇട്ടുണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ബീഫ് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ഈ ബീഫ് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാനും പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് അപ്പോൾ വരുന്ന ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.